പ്രതിസന്ധികളോട് പടവട്ടി വളർന്നു വന്ന നേതാവാണ് ടി സിദ്ദിഖ്. ഉമ്മൻചാണ്ടിയുടെ എക്കാലത്തെയും വിശ്വസ്തൻ, ഉമ്മൻചാണ്ടിയുടെ പരിലാളനയിൽ വളർന്നു വന്ന നേതാവ് ടി സിദ്ദിഖ് ഇത്തവണ പൊരുതി നേടിയതാണ് കോൺഗ്രസിൻ്റെ സീറ്റ്. നിലമ്പൂരിൽ ടി സിദ്ദിഖിന് കണ്ണുണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂരിലെ കോൺഗ്രസുകാർ ഒന്നടങ്കം സിദ്ദിഖിനെ എതിർത്തു. അങ്ങനെ ടി സിദ്ദിഖ് കൽപ്പറ്റയിലെത്തി. കൽപ്പറ്റയിൽ ജനതാദളിലെ എം വി ശ്രേയസ് കുമാറാണ് സിദ്ദിഖിൻ്റെ എതിരാളി, കടുത്ത എതിരാളി. ഉമ്മൻചാണ്ടിയുടെ ആശീർവാദത്തോടെ കൽപ്പറ്റയിൽ മത്സരിക്കുന്ന സിദ്ദിഖിന് ജയം അപ്രാപ്യമാണ് എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ കണക്ക് കൂട്ടുന്നത്. കാരണം ശ്രേയാംസ് കുമാർ പണവും സ്വാധീനവും ഒഴുക്കുന്നു. മാത്രമല്ല കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം സിദ്ദിഖിനോട് മുഖം തിരിച്ച് നിൽക്കുന്നു. അതിന് കാരണം ഇതാണ്: സിദ്ദിഖിൻ്റെ ക്രൂരത നിറഞ്ഞ ഭൂതകാലം, സിദ്ദിഖിൻ്റെ ക്രൂരതയുടെ കഥകൾ പറയുന്ന ഭൂതകാലം. അത് സിദ്ദിഖിനെ വിടാതെ പിന്തുടരുന്നു. ആദ്യ ഭാര്യയോട് ടി സിദ്ദിഖ് കാണിച്ച ക്രൂരത. സിദ്ദിഖിൻ്റെ ആദ്യ ഭാര്യ അധ്യാപികയായിരുന്നു. അവർ അർബുദ രോഗിയായപ്പോൾ സിദ്ദിഖ് ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ചു, വിവാഹമോചനം നടത്തി. ആദ്യ ഭാര്യയെയും കുട്ടികളെയും സിദ്ദിഖ് പെരുവഴിയിൽ ഇറക്കിവിട്ടു. അന്ന് കോൺഗ്രസുകാർ ഒന്നടങ്കം സിദ്ദിഖിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടു. സിദ്ദിഖിൻ്റെ മാന്യത ചർച്ച ചെയ്യപ്പെട്ടു. ഉമ്മൻചാണ്ടിയാണ് സിദ്ദിഖിനെ സംരക്ഷിച്ച് എടുത്തത്. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ ആശ്രിത വത്സലനായി സിദ്ദിഖ് വളർന്നു കയറി. സിദ്ദിഖ് രണ്ടാമത് വിവാഹം കഴിച്ചു. രണ്ടാം ഭാര്യയുമൊത്ത് ഗൾഫ് നാട്ടിൽ പോയ സിദ്ദിഖ് മദ്യപിക്കുന്ന രംഗം മീഡിയയിൽ പ്രചരിച്ചു. താൻ മദ്യപിച്ചതല്ലെന്നും മണലാരണ്യത്തിൽ നടന്നപ്പോൾ കാല് ഇടറിയതാണെന്നും സിദ്ദിഖ് മറുപടി പറഞ്ഞു. ആ സിദ്ദിഖാണ് ഇപ്പോൾ കൽപ്പറ്റയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ദിഖിൻ്റെ ഭൂതകാലം അറിയാവുന്നവർ, സിദ്ദിഖിൻ്റെ ചരിത്രം അറിയാവുന്നവർ സിദ്ദിഖിനോട് മുഖം തിരിച്ചു നിൽക്കുന്നു. അതാണ് സിദ്ദിഖ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. സ്വന്തം പാർട്ടിക്കാർ തന്നെ തന്നോട് മുഖം തിരിച്ചു നിൽക്കുന്ന അവസ്ഥ. ഈ അവസ്ഥയെ തരണം ചെയ്യാൻ പെടാപ്പാട് പെടുകയാണ് സിദ്ദിഖ്. സിദ്ദിഖേ, നിങ്ങൾ വലിയ നേതാവാണ്, നിങ്ങൾ പൊരുതി നേടിയതാണ് കൽപ്പറ്റയിലെ സീറ്റ്. പക്ഷേ നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ ശാപം നിങ്ങൾക്ക് പിന്നിലുണ്ട്. അർബുദ രോഗിയായ സ്ത്രീയെ ഉപേക്ഷിച്ച നിങ്ങളുടെ മനസ്സിൻ്റെ ദുഷ്ടത നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. ആ സ്ത്രീയുടെ ശാപം നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അത് സിദ്ദിഖിൻ്റെ രാഷ്ട്രീയ വഴികളെ എന്നും അപകടപ്പെടുത്തും. സിദ്ദിഖിൻ്റെ രാഷ്ട്രീയ വഴികളെ ആ സ്ത്രീയുടെ കണ്ണീർ ദുർബലപ്പെടുത്തും.